എന്റെ ജനങ്ങളെ, ഈ പൂത്തളഞ്ഞിരിക്കുന്ന പുണ്ടാമരമാണ് സത്യം. ഞാൻ താഴെ ചെമ്മിറങ്ങി 3 ക്യാമ്പർ കുന്നാളെ എറ്റാൻ പോയാ. ദോണ്ട മേലിൽ കയറി ഇരിക്കുന്നുണ്ടാണ് ഒട്ടുകുന്ന. ഓടിന്റെ മണ്ടയ്ക്കേറി ഓക്കാനിരുന്നതാ, ഊമ്പിത്തെറിച്ചു പോയി. ആ ഓടിന്റെ മണ്ടയില് ഓക്കാനിരുന്നപ്പോൾ ഊമ്പിത്തെറിച്ചു പോയി. ഈ പുണ്ടാച്ചി ഊമ്പിത്തെറിച്ചു പോയി. അയ്യാഹോ യാഹോ. വരാറായിട്ടില്ല. ഇനിയുണ്ട് 2 കുന്നാളൂടെ. ഓ, അതുകൊണ്ട് അടിയുണ്ട് അട്ടയായി മയിരി. എന്റെ കൂട്ടത്തിൽ കയറി കൊണക്കുമ്പോടാ പോലെയാരി. ഹൈ, റെഡ് പുണ്ട ഇറങ്ങി വാടാ ചെങ്കുന്ന. ഈ മയില ആ തെറങ്ങ് പിടക്കിയ റീലോടാമ കയറി കാച്ച. പോടാ കുന്നേ. കുണ്ടയുടെ പന്നീന് ആമിയുടെ പന്നീനേക്കാൾ അടിക്കുറവാണ്. ഓ, ആമ്യെന്ന് ചെറഞ്ഞാൽ പുന്തകളെല്ലാം തുരുതുര ചെതറാണ്. അവൻ തേടി കിട്ടിയ മുത്ത്, അവൻ തേടി